അവന്തൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോട് ചേർന്നുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഓരോ റെസിപ്പിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി. ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഈസ്റ്റ് ഒന്ന് പുളിപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ 1 കപ്പ് ഇളം ചൂടുവെള്ളം ഒരു കപ്പിലേക്ക് ഒഴിക്കുന്നു. വെള്ളം ഒത്തിരി ചൂടായി പോകരുത്, ഇളം ചൂടുവെള്ളമാണ് നമ്മൾ ഇതിനകത്തിലേക്ക് ഒഴിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നു. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഈസ്റ്റാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കുറച്ച് വലിയ ഈസ്റ്റാണിത്, ഒരു കടുകുമണിയുടെ അത്രയും വലിപ്പമുണ്ട് ഇതിന്. ഇത് അടച്ച് ഒരു 15 മിനിറ്റ് വെക്കണം. പുളിക്കാൻ വെച്ചിരുന്ന ഈസ്റ്റാണ്, അത് ഞാൻ ഇതിനകത്തിലേക്ക് ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമായ മൈദ ഇട്ട് കൊടുക്കാം. എൻ്റെ മെഷർമെൻറ്റ് കപ്പിന് 3.5 കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, ഇതിലേക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. 2.5 ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിനകത്തിൽ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു ഇളം ചൂടുവെള്ളമാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. പിസ്സയ്ക്ക് വേണ്ടിയുള്ള ഡോ ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇവിടെ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് ചേർത്ത് ഡോ നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ച് വെക്കണം. ഇത് നമുക്ക് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു കിച്ചൺ ടവൽ നനച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരടപ്പ് കൊണ്ട് അടച്ച് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പുളിക്കാൻ വെച്ചിരുന്ന പിസ്സ ഡോ റെഡി ആയിട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഞാൻ അതിൻ്റെ മൂടിയെല്ലാം മാറ്റുന്നു. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് 2 hours ഞാൻ വെച്ചിരുന്നതാണ്. ഇതിന് നമുക്കൊരു 2 പാർട്ടാക്കി എടുക്കാം. ഇത് ഞാൻ 2 പാർട്ടാക്കി എടുക്കുവാണ്. ഒരു പാട്ട് ഞാൻ അതേ പാത്രത്തിൽ തന്നെ വെച്ച് മൂടി വെക്കുക. ഈ പാട്ട് നമുക്ക് വെജിറ്റബിൾ പിസ്സ റെഡിയാക്കാൻ വേണ്ടി എടുക്കാം. ഞാൻ ഓവനിലാണ് ഇതുണ്ടാക്കുന്നത്. ഇത് ഓവനിൽ വെക്കുന്ന പിസ്സ പാനാണ്. ഞാൻ അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കുക. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ പിസ്സയുടെ ഡോയ വെച്ച് കൊടുത്തു. അത് ഈ പാത്രത്തിൻ്റെ അളവിൽ നമുക്ക് പരത്തിയെടുക്കണം.
ഇത് നമുക്ക് ഈ നടുക്ക് വശമൊന്നും അധികം കട്ടിയുടെ ആവശ്യമില്ല, പക്ഷേ സൈഡ് കുറച്ച് കട്ടി വേണം. ഞാൻ ഓൾറെഡി ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 200 ഡിഗ്രി സെൽഷ്യസിലാണ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പാനിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിന് എടുത്തിട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം ഒന്ന് പാനിൽ വെച്ച് ചൂടാക്കി എടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മുടെ ഇതിന് വേണ്ടിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ഉപ്പ് ഇട്ടതിന് ശേഷം ഒരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ നിരത്തിയതിന് ശേഷം ഞാനിതിന് ചെറുതായിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് പൊങ്ങി വരുമ്പോൾ ഒത്തിരി അങ്ങ് പൊങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ ചെറിയ ഒരു കിഴുത്തകൾ പോലെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കുക. സോസ് ഒഴിച്ചു കൊടുക്കുന്നു. ഈ സോസ് ഞാൻ ഹോം മെയ്ഡായിട്ട് റെഡിയാക്കിയതാണ്. ഞാൻ എൻ്റെ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണണം. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഞാൻ കുറച്ച് ചീസ് കൂടെ ഇതിൻ്റെ മണ്ടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് സാധാരണ ചീസാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കോണ് നേരത്തെ വെള്ളത്തിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇതിലേക്ക് മൊസല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏത് പിസ്സ റെഡിയാക്കാനും മൊസല്ല ചീസാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നു. ഒണിയൻ കട്ട് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ, നമുക്ക് ക്യാപ്സിക്കം ഏത് കളറിലെ വേണമെങ്കിലും യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ ഗ്രീൻ മാത്രമേ കിട്ടിയുള്ളൂ. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതുകൊണ്ട് ഒന്നും അത്ര അവൈലബിൾ അല്ല. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. ബ്ലാക്ക് ഒലിവ് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ അടുത്ത് കാണിക്കാം. ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഞാൻ 15 മിനിറ്റ് ഓവൻ സെറ്റ് ചെയ്യുന്നു. ഞാൻ ഇത് 15 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചിരുന്ന പോർഷനാണ്. ഇത് ഞാനൊരു 5 ചെറിയ പീസുകളായിട്ട്, ഇതുകൊണ്ട് ഞാൻ മിനി പിസ്സയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഞാൻ ഇതൊരു 5 പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദയും ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്കിതൊന്ന് ഈ മൈദയിലിട്ടൊന്ന് പരത്തിയെടുക്കാം.
ഞാനത് ഇങ്ങനൊരു ഷേപ്പിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനിയും ഇതെൻ്റെ ഒരു ഹാൻഡ് മിക്സറിൻ്റെ ബൗളാണ്. ഞാൻ അത് വെച്ച് അത് ഷേപ്പ് ചെയ്തെടുക്കുവാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറുതാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഇത് ഓവന് വെക്കാനുള്ളൊരു പാനാണ്. ഞാൻ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നു. അടുത്തത് ഞാൻ അങ്ങനെ ചെയ്ത് എടുക്കുവാണ്. ഞാനിപ്പോൾ 3 എണ്ണമാണ് ഇവത്തിൽ വെച്ചിരിക്കുന്നത്. ഇവത്തിൽ 3 എണ്ണേ വെക്കാൻ പറ്റത്തുള്ളത് കൊണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒലിവ് ഓയിൽ തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഇഷ്ടമല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ വല്ലതും തേച്ച് കൊടുക്കാം. പക്ഷേ ഒന്നിനും വെളിച്ചെണ്ണ യൂസ് ചെയ്യല്ലേ. ഇത് ചിക്കൻ മിനി പിസയാണ്. ഇതിലേക്ക് ഞാൻ സോസ് ചേർത്ത് കൊടുക്കുന്നു. ഞാൻ കുറച്ച് ക്യാബേജ് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വെജിറ്റബിൾ എന്തെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി. കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കുമ്പോൾ കുറച്ച് വെജിറ്റബിളും കൂടെ ആഡ് ചെയ്താൽ അതും കൂടെ അവർക്ക്. ഞാൻ കോൺ ആഡ് ചെയ്യുന്നു. കട്ട് ചെയ്ത് വെച്ചിരുന്ന ഓണിയൻ, ക്യാപ്സിക്കം, ഇതിലേക്ക് ഞാൻ കുറച്ച് മോസല്ല ചീസും ഒലീവും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ചില്ലി ചെറുതായിട്ട് പൊടിച്ച് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓവനിൽ വെക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആദ്യം വെച്ചിരുന്ന വെജിറ്റബിൾ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മിനി പിസ്സയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ പിസ്സ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോട് ചേർന്നുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എൻ്റെ ഓരോ റെസിപ്പിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. വീണ്ടും കാണുന്നതുവരെ ബൈ.